എല്ലാവർക്കും ജഗ്ഗൂസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഒരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്, മസാല പണിയാരം. അതിന് വേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ്. ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിയണം, ചെറിയ ക്യാരറ്റ് മതി. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ക്യാബേജ്, അതും ചെറുതായിട്ട് അരിയുക. ഒരു ചെറിയൊരു സവാള എടുത്ത് അതും ചെറുതായിട്ട് അരിയുക. ഒരു കപ്പ് തേങ്ങ ചിരകിയതും എടുത്തു വെക്കണം. ഓക്കെ, 2 തണ്ട് കരിയാമ്പിലയും 2 തണ്ട് മല്ലിയിലയും അരിഞ്ഞു വെക്കണം. പിന്നെ നമുക്കൊരു 3 കപ്പ് ദോശമാവ് എടുത്തു വെക്കണം. ചീനച്ചട്ടി എടുത്തിട്ട് ചൂടാകുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അതിനകത്ത് കടുകിട്ട് പൊട്ടിക്കും. കടുകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ച സവാള എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കും. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചതച്ച ചുവന്ന മുളക് എടുത്തിട്ട് ഒരു 1/4 ടീസ്പൂൺ എടുത്ത് അതിനകത്ത് ഇട്ടിട്ട് അത് ഇളക്കണം. നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ക്യാരറ്റും കൂടി അതിനകത്തേക്ക് സെറ്റാക്കി ഇട്ട് കൊടുക്കുക. അടിപൊളിയായിരിക്കും. പിന്നെ ക്യാബേജ് ഇടുക. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. എല്ലാ സ്ഥലത്തും ചൂടലാകുന്ന വിധത്തിൽ എല്ലടിക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനാവശ്യമുള്ള ഉപ്പ് എടുത്തിടുക. ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ചങ്ങ് ഇളക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കുക. കുറച്ച് സമയം ഇളക്കിയിട്ട് ഒരു മൂടി എടുത്തിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് വേവിക്കാൻ വെക്കുക. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തുറന്നു നോക്കുമ്പോൾ നല്ല സുഖമുണ്ടാകും കാണാൻ. ഇതിനകത്തേക്ക് ചിരണ്ടി വെച്ച തേങ്ങ ഇട്ടിട്ട് ഇളക്കുക. നല്ലോണം ഇളക്കിയിട്ട് അതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ട് ഇളക്കുക. വീണ്ടും ഇളക്കുക. എന്നിട്ട് നമ്മളിത് തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ദോശമാവിലിട്ടിട്ട് ഒന്ന് ഇളക്കി വെക്കുക. അരിഞ്ഞു വെച്ച കരിയാമ്പിലിയും മല്ലിയില എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കുക. എന്നിട്ട് ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് അതിനകത്ത് എണ്ണ ഒഴിക്കുക. നന്നായിട്ട് ചൂടാകുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഓരോ സ്പൂൺ എടുത്തിട്ട് അങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് നല്ലോണം ഒന്ന് മുരിഞ്ഞ് റെഡിയായിട്ട് വരുമ്പോൾ നേരെ തിരിച്ചിട്ടിട്ടും വേവിക്കുക. നല്ല ഫ്രൈ ആക്കുക. നല്ല 2 ഭാഗവും നല്ലോണം മുരിഞ്ഞ് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. സംഭവം അടിപൊളിയായിരിക്കും. ഇങ്ങനെ ഓരോ സംഗതിയും എടുത്തെടുത്ത് മാറ്റുക. അതിന് ശേഷം അടുത്ത സെക്ഷൻ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് സാധനം സെറ്റപ്പാക്കിയിട്ട് വീണ്ടും ഉണ്ടാക്കി കോരി മാറ്റി വെക്കുക. അടിപൊളി. ഇങ്ങനെ എല്ലാം എടുത്തിട്ട് നമ്മൾ എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റും. അവിടെ മൊഞ്ചായിട്ടൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുക. സെറ്റപ്പായിരിക്കും. ഇതാണ് നമ്മുടെ മസാല പണിയാരം. കണ്ട, ഇതൊന്നെടുത്തിട്ട് പൊളിച്ച് നോക്കിയാട്ടെ, എന്താ ഉള്ളിൽ സുഖം. ആഹാ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പല ആൾക്കാരും ഉണ്ടാക്കുന്നതായിരിക്കും. ഇത് നമ്മൾ ഉണ്ടാക്കിയത് ഒരു മസാല പണിയാരം. ഞാൻ ഇതിൻ്റെ അപ്പുറം കൂട്ടാൻ ഉണ്ടാക്കിയത് ഒരു നിലക്കടല ചട്നിയാണ്. അതിൻ്റെ റെസിപ്പി നമ്മൾ വേറൊരു ദിവസം ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏത് ചട്നിയും വേണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം ഉപയോഗിക്കാം. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താത്തവർ ബെല്ലൈക്കൺ അമർത്തുക. എന്നിട്ട് ചങ്ങായിമാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും വണക്കം.